എല്ലാവർക്കും ഒ ടി എസ് സി എക്സാം ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ പരിചയപ്പെടുത്തുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ സ്പെഷ്യൽ ടോപ്പിക്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പരിചയപ്പെടുന്നത്. റേഷൻ കാർഡുകളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. ഇവിടെ നമ്മൾ പല ഗൈഡുകളിലും വായിക്കുമ്പോൾ നാല് റേഷൻ കാർഡുകളെ കുറിച്ചാണ് പറയുന്നത്. ഒരുപക്ഷെ നമ്മൾ പരിചിതമായിരിക്കുന്നത് നാല് റേഷൻ കാർഡുകളെ കുറിച്ചാണ്. മഞ്ഞ കളറിലുള്ള റേഷൻ കാർഡ് നമ്മൾ അന്ത്യോദയ അന്ന യോജന സ്കീമിൽ പെടുന്നവർക്ക് കൊടുക്കുന്നു. അതുപോലെ തന്നെ പിന്നീട് വന്ന പിങ്ക് നിറത്തിലുള്ള റേഷൻ കാർഡാണ്, അതായത് മുൻഗണന പ്രയോറിറ്റി വിഭാഗത്തിന് കൊടുക്കുന്ന റേഷൻ കാർഡാണ്. മറ്റൊന്ന് പൊതുവിഭാഗത്തിന് കൊടുക്കുന്ന റേഷൻ കാർഡ് നീല നിറത്തിലുള്ള റേഷൻ കാർഡാണ്. പൊതുവിഭാഗത്തിലെ സബ്സിഡിയുള്ള വിഭാഗത്തിനാണ് ഈ പറയുന്ന നീല നിറത്തിലുള്ള റേഷൻ കാർഡ് കൊടുക്കുന്നത്, അതായത് നോൺ പ്രയോറിറ്റി സബ്സിഡി NPS എന്ന് നമ്മൾ പറയും. അതുപോലെ തന്നെ NPNS നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി വിഭാഗം, പൊതുവിഭാഗത്തിലെ സബ്സിഡി ഇല്ലാത്തവർക്ക് വെള്ള കാർഡിലുള്ള റേഷൻ കാർഡാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ നാല് തരം റേഷൻ കാർഡുകളെ കുറിച്ച് നമുക്ക് അറിവുണ്ട്. എന്നാൽ കേരള ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്ന അഞ്ചാമതൊരു തരം റേഷൻ കാർഡും ഉണ്ട്. അത് പലരും അറിഞ്ഞിട്ടില്ലെങ്കിൽ ഓർത്തിരിക്കുക, വരുംകാല പരീക്ഷയിൽ ഒരു ചോദ്യമായിരിക്കും. അപ്പോൾ അത് തെറ്റിക്കാൻ പാടില്ല. കാരണം നിരീക്ഷണം വളരെ അധികമുണ്ടെങ്കിൽ ഈ കേരള PSC പരീക്ഷകളൊക്കെ പാസ്സാകാൻ പറ്റുള്ളൂ എന്ന് കഴിഞ്ഞ LDC പോലുള്ള എക്സാം കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായതാണ്. പല ചോദ്യങ്ങളും ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നല്ലൊരു അറിവുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റൂ എന്ന് നമ്മൾ പഠിച്ചു. ഇപ്പോൾ ഇവിടെ ആനുകാലികവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടതും ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, റേഷൻ കാർഡിൽ പുതിയ ഒരു നിറത്തിലുള്ള റേഷൻ കാർഡുണ്ട്. ആ റേഷൻ കാർഡിൻ്റെ നിറം ബ്രൗൺ നിറമാണ്. ഈ ബ്രൗൺ നിറത്തിലുള്ള റേഷൻ കാർഡ്, അതായത് നോൺ പ്രയോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ വിഭാഗത്തിനാണ് ഈ ഒരു റേഷൻ കാർഡ് കൊടുക്കുന്നത്. NPI എന്ന് പറയും. പുതുതായിട്ട് രൂപീകരിച്ച റേഷൻ കാർഡ് എന്ന് പറയുന്നത് നോൺ പ്രയോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ വിഭാഗത്തിനാണ് ഈ റേഷൻ കാർഡ് കൊടുക്കുന്നത്. ഈ ഒരു റേഷൻ കാർഡ് പ്രകാരം 10 രൂപ 90 പൈസയ്ക്ക് 2 കിലോ അരി ഇവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയാണ്. ആ വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ വരുംകാല പരീക്ഷയിൽ ഒരു ചോദ്യമായിട്ട് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. ഒരിക്കൽ കൂടി പറയാം, നമ്മൾ നാല് നിറത്തിലുള്ള റേഷൻ കാർഡ് കണ്ടിട്ടുണ്ട്. അഞ്ചാമതൊരു നിറം വന്നിരിക്കുന്നു, ബ്രൗൺ ആണ് അതിൻ്റെ നിറം. NPI എന്ന് പറയും. നോൺ പ്രയോറിറ്റി ഐ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇൻസ്റ്റിറ്റ്യൂഷനെയാണ്. നമുക്ക് പഠിച്ചിട്ടുള്ള NPS ഉണ്ട്, നോൺ പ്രയോറിറ്റി സബ്സിഡി എന്നാണ്. NPNS ഉണ്ട്, നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി എന്നാണ്. അതുപോലെ തന്നെ PHH എന്ന് പറയുന്ന ഒരു വിഭാഗം, അതായത് നമ്മൾ പഠിക്കുന്നു പ്രയോറിറ്റി വിഭാഗം. ആ PHH-ന്റെ പൂർണ്ണരൂപം ഒന്ന് ഓർത്തിരിക്കണം. എന്താണ് പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് എന്നതാണ് PHS-ന്റെ പൂർണ്ണരൂപം. പരീക്ഷയ്ക്ക് അതും ചോദിക്കാം. ഇനി AAY-യുടെ പൂർണ്ണരൂപം ചോദിച്ചേക്കാം. ആന്ത്യോദയ അന്ന യോജന എന്നതാണ് AAY-ന്റെ പൂർണ്ണ രൂപം എന്ന കാര്യം ഓർത്തിരിക്കുക. ഇപ്പം AAY-ക്കാർക്ക് മഞ്ഞക്കാടാണ്. അതേപോലെ തന്നെ പ്രയോറിറ്റി വിഭാഗത്തിന്, മുൻഗണന പ്രയോറിറ്റി വിഭാഗത്തിന് ഏത് കാർഡാണ് കൊടുക്കുന്നത്? പിങ്ക് കാർഡാണ്. ഇത് രണ്ടും ഓർത്തിരിക്കാൻ സിമ്പിളാണ്. AAY എന്ന് നമ്മൾ എഴുതുമ്പോൾ ആ Y ഉണ്ടല്ലോ, അത് യെല്ലോ ആയിട്ട് കണക്ട് ചെയ്ത് പോയാൽ നമുക്കവിടെ മഞ്ഞക്കാട് കിട്ടും. പ്രയോറിറ്റി എന്നാണ് നമ്മൾ പറഞ്ഞത്, മുൻഗണന പ്രയോറിറ്റി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ P ഉണ്ടല്ലോ, അതിനെ നമുക്ക് പിങ്ക് എന്നതിൻ്റെ ആ ഒരു ലെറ്ററുമായിട്ട്, P എന്ന് പറയുന്ന ലെറ്ററുമായിട്ട് കണക്ട് ചെയ്താൽ നമുക്ക് പിങ്ക് എന്ന് കിട്ടും. ഇനിയുള്ളത് എന്താണ്? പൊതുവിഭാഗത്തിൻ്റെ നീലക്കാർഡാണ്, സബ്സിഡി നൽകുന്ന NPS വിഭാഗമാണ്. അവിടെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഓർക്കാം, പൊതുവിഭാഗത്തിന് നിലനിൽക്കണമെങ്കിൽ സബ്സിഡി വേണം. പൊതുവിഭാഗത്തിന് നില നിൽക്കണമെങ്കിൽ സബ്സിഡി വേണം. ആ നില എന്നത് നീലയായിട്ടെങ്കിലും ഒന്ന് കണക്ട് ചെയ്ത് പോയാൽ നമുക്ക് NPS വിഭാഗത്തിൻ്റെ, പൊതുവിഭാഗത്തിൽ സബ്സിഡി കിട്ടുന്നവരുടെ റേഷൻ കാർഡിൻ്റെ നിറം നീലയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ വരുന്നത് നീലയും വെള്ളയും തമ്മിലായിരിക്കും. ഇനി സബ്സിഡി കിട്ടാത്തവരുടെ നിറം എന്താണ്? വെള്ളയാണ്. സബ്സിഡി കിട്ടാത്തവരുടെ നിറം എന്താണ്? വെള്ളയാണ്. ആ ഒരു വെള്ള പേപ്പറുണ്ട്, ആ വെള്ള പേപ്പറിൽ ഒന്നും തന്നെ എഴുതിയിട്ടില്ല. അപ്പം എന്താണ്? അയാൾക്ക് സബ്സിഡി ഒന്നും തന്നെ ഇല്ല. അതേസമയത്ത് സബ്സിഡി ഉള്ളവരുടെ പേപ്പറിൽ ആ ഇത്ര സബ്സിഡി കൊടുത്തിട്ടുണ്ടെന്ന് ആ ഒരു വെള്ള പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിലും ചിന്തിക്കില്ല. അപ്പം എന്താണ്? സബ്സിഡി ഉള്ളവരുടെ റേഷൻ കാർഡിൻ്റെ നിറം നീലയാണ്, സബ്സിഡി ഇല്ലാത്തവരുടെ റേഷൻ കാർഡിൻ്റെ നിറം വെള്ളയാണ്. പുതുതായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നു NPI എന്ന് പറയുന്ന റേഷൻ കാർഡ്. NPI എന്ന് പറഞ്ഞാൽ എന്താണ്? നോൺ പ്രയോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നതാണ് അതിൻ്റെ പൂർണ്ണരൂപം. അവിടെ റേഷൻ കാർഡിൻ്റെ നിറം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ബ്രൗൺ നിറമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ അവർക്ക് ഈ ഒരു വാർത്ത പ്രകാരം പറയുന്നത് എന്താണ്? 10 രൂപ 90 പൈസയ്ക്ക് 2 കിലോ അരി വീതം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ പറഞ്ഞിരിക്കുന്ന വാർത്ത ഇതാണ്, സംസ്ഥാനത്ത് പുതുതായിട്ട് രൂപീകരിച്ച NPI പൊതുവിഭാഗം സ്ഥാപനം എന്ന അഞ്ചാമത് വിഭാഗം റേഷൻ കാർഡുകളുടെ നിറം ബ്രൗൺ ആണ്. ഈ കാർഡുകൾക്ക് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ
പ്രതിമാസം 2 കിലോ അരി, ലഭ്യതയ്ക്കനുസരിച്ച് 1 കിലോ ആട്ട എന്നിവ നൽകും. സംസ്ഥാനത്ത് സർക്കാർ വക റേഷൻ പെർമിറ്റ് ഇല്ലാത്ത വൃദ്ധസന്തനങ്ങൾ, അതുപോലെ തന്നെ കന്യാസ്ത്രീ മഠങ്ങൾ, അഗതി മന്ദിരങ്ങൾ, ആശ്രമങ്ങൾ, ക്ഷേമാശുപത്രികൾ, ക്ഷേമ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നതും രാജ്യത്തുള്ള ഒരു റേഷൻ കാർഡിലും ഉൾപ്പെട്ടിട്ടില്ലാത്തവരുമായ വ്യക്തികൾക്ക് പൊതുവിതരണ സമ്പായ പ്രകാരമുള്ള റേഷൻ വിഹിതം ലഭിക്കുന്നതിനായാണ് പുതിയ വിഭാഗം രൂപീകരിച്ചിരിക്കുന്നത് എന്ന കാര്യം നോട്ട് ചെയ്യണം. പരീക്ഷയ്ക്ക് ചോദിക്കാം. ഇനി സ്ഥാപനങ്ങളിലെ അന്തേവാസികൾ റേഷൻ കാർഡിനായി അപേക്ഷിക്കുമ്പോൾ സ്ഥാപന മേലധികാരി നൽകുന്ന സത്യപ്രസ്താവനയ്ക്ക് ഒപ്പം സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യവാങ്മൂലം, ആധാർ കാർഡിൻ്റെ പകർപ്പ് എന്നിവ കൂടി സമർപ്പിക്കണം. അപ്പോൾ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾ ഈ റേഷൻ കാർഡിനായിട്ട് അപേക്ഷിക്കുമ്പോൾ സ്ഥാപന മേലധികാരി നൽകുന്ന സത്യപ്രസ്താവനയ്ക്കൊപ്പം തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യവാങ്മൂലം, ആധാർ കാർഡിൻ്റെ പകർപ്പ് എന്നിവ കൂടി സമർപ്പിക്കണം. നിലവിൽ അന്ത്യോദയ അന്ന യോജന AAY എന്ന് പറയുന്ന ഒരു കാർഡാണ് നമ്മുടെ കേരളത്തിലുണ്ട്. അതിൻ്റെ മഞ്ഞ നിറമാണ് മുൻഗണനാ വിഭാഗം PHH. PHH എന്ന് പറഞ്ഞാൽ എന്താണ്, പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് എന്നതാണ് അതിൻ്റെ പൂർണ്ണരൂപം. പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് എന്നാണ് അതിൻ്റെ പൂർണ്ണരൂപം. അതേപോലെ തന്നെ പിന്നെ വരുന്ന ഏതാണ്, മൂന്നാമതായിട്ട് നമ്മൾ പരിചയപ്പെട്ടു നീലക്കാർഡാണ്, അതാണ് NPS എന്ന് പറയും. എന്താണ്, നോൺ പ്രയോറിറ്റി സബ്സിഡി വിഭാഗമാണ്. നോൺ പ്രയോറിറ്റി സബ്സിഡി. പിന്നീട് വരുന്നത് നാലാമതായിട്ട് നമ്മൾ വെള്ളക്കാട് പരിചയപ്പെട്ടു NPNS ആണ്. NPNS എന്ന് പറഞ്ഞാൽ നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി ആണ്. നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി എന്നതാണ് അതിൻ്റെ പൂർണ്ണ രൂപം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുകൂടാതെ ഇപ്പോൾ NPI എന്ന് പറയുന്ന ഒരു വിഭാഗം കൂടി വന്നു. നോൺ പ്രയോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നതാണ് NPIയുടെ പൂർണ്ണ രൂപം എന്ന കാര്യം കൂടി ഓർക്കുക. അതിൻ്റെ നിറം ഓർത്തിരിക്കണം, ബ്രൗൺ ആണെന്ന കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വാർത്തയാണ്, ഒരു കറണ്ട് അഫയേഴ്സ് ആയിട്ടുള്ള ഒരു വാർത്തയാണ്. ഈ ഒരു കാർഡ് ലോഞ്ച് ചെയ്യുന്നത് അന്നത്തെ ഭക്ഷ്യമന്ത്രി ആയിട്ടുള്ള P.തിലോത്തമനാണെന്ന കാര്യം പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ അതും കൂടെ പരീക്ഷയ്ക്ക് അല്പം ചോദിച്ചേക്കാം. ഈ മഞ്ഞക്കാട് അന്ന് ഇനാഗ്രേറ്റ് ചെയ്ത് ആരെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ട അന്നത്തെ ഭക്ഷ്യമന്ത്രി ആയിട്ടുള്ള P.തിലോത്തമനാണെന്ന കാര്യം പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ ഇത് പരീക്ഷയ്ക്ക് അറിഞ്ഞിരിക്കണം. ഒരുപക്ഷെ അറിയാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. വരുംകാല പരീക്ഷയിൽ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു ചോദ്യമായിരിക്കും.